ഫ്രണ്ട്സ്, നമ്മളിത് ചിക്കൻ എയർ ഫ്രയറിൽ നമ്മൾ ഉണ്ടാക്കി നോക്കാൻ പോകട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ ഉപ്പും വിനാഗിരിയും ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇതിനകത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണേണ്ട. എയർ ഫ്രയറിലാകുമ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ചിക്കൻ്റെ ഇത്രയും വെച്ചിട്ടുണ്ട്, ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എയർ ഫ്രയറിലേക്ക് വെക്കാൻ പോവാണ്. അപ്പം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാം. 30 മിനിറ്റ് 200 ഡിഗ്രി സെൽഷ്യസ് ചൂടിലാണ് നമ്മൾ ഫ്രൈ ചെയ്യണത്. കണ്ടോ, ഇതിനകത്ത് 200 ഡിഗ്രി അതേപോലെ 30 മിനിറ്റ് എന്ന് എഴുതി കാണിക്കാം. നമുക്ക് ടൈമൊക്കെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ ഇതിനകത്ത് എല്ലാ സംഭവങ്ങളും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഏതിനൊക്കെ എത്രയൊക്കെ ടൈം, എത്രയൊക്കെ ഡിഗ്രി ചൂടാക്കണം എന്നൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. 30 മിനിറ്റിന് ശേഷം നമ്മളിത് പുറത്തെടുക്കണേണ് കേട്ടോ. അതായത് ഓക്കെ, അടിപൊളി, നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ടാവും, വെളിച്ചെണ്ണയൊന്നും ഇല്ലാതെ.